എന്താടോ സിനിമ നടക്കോ? അതിനെ കുറിച്ചാ ഞാൻ ആലോചിച്ചോണ്ടിരിക്കും. ഞാൻ ആലോചിക്കുന്നത് കാശ് മുടക്കുന്ന ആള് ഞാനല്ലേ, ഞാനല്ലേ പ്രൊഡ്യൂസർ, ഞാനല്ലേ അപ്പൊ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ട ആള്. നായിക ഹിന്ദി സിനിമയിൽ അമിതാഭ് ബച്ചന്റെ കൂട്ടത്തിൽ അഭിനയിക്കാൻ പോയിരിക്കുക. ആരുടെ കൂട്ടത്തില്? അമിതാഭ് ബച്ചന്റെ കൂട്ടത്തില്. നായിക ആ നാലടി പൊക്കമുള്ള പെങ്കൊച്ച അമിതാഭ് ബച്ചന്റെ കൂടെ എങ്ങനെയാണോ അഭിനയിക്കുന്നത്? അമിതാഭ് ബച്ചനെ ഉണ്ടല്ലോ, രണ്ടടി കുഴി വെട്ടിയിട്ട് അമിതാഭ് ബച്ചനെ കുഴിയിൽ ഇറക്കി നിർത്തും. അപ്പൊ ഈ പെണ്ണും അമിതാഭ് ബച്ചനും ഒരേ ഹൈറ്റ് ആവും. അതാണ് ഡയറക്ടർ ചെയ്യണമെന്ന് എന്നോട് അവിടെ വിളിച്ചു പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യും. അല്ല അപ്പൊ നമ്മുടെ പടം എന്താ? അത് പറ. നമ്മുടെ പടം എന്താണ്? നമ്മുടെ പടം തിരക്കഥാകൃത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ തന്നെ ഷൂട്ട് ചെയ്യും. ഒരു കാര്യം ഞമ്മൾ ഈ ഇടക്കിടക്കിടക്ക് കയറി ഞാനാണ് പ്രൊഡ്യൂസർ, ഞാനാണ് പ്രൊഡ്യൂസർ എന്ന് പറയേണ്ട കാര്യമില്ല. ഞാൻ തന്നെയാണ് പ്രൊഡ്യൂസർ, ഞാനാണ് കാശ് മുടക്കണത്. മനസ്സിലായില്ലേ? എനിക്ക് സത്യം പറഞ്ഞ ഈ കാശുള്ള വ്യക്തിനെ വെച്ച് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണതിന് പണ്ട് മുതലേ എനിക്ക് താല്പര്യമില്ല. ഇതുപോലെ ജാട പറയുന്ന ഒരു പ്രൊഡ്യൂസർ അറിയാമോ? ഞാനൊരു പിച്ചക്കാരനുണ്ട്, ശരിക്കും പറഞ്ഞാൽ എന്റെ പടത്തിൽ പ്രൊഡ്യൂസറായിട്ട് ഉദ്ദേശിച്ച തന്നെ പിച്ചക്കാരൻ. ആ അതാകുമ്പോ ഇനി പടം പൊളിഞ്ഞ അവസാനം അയാൾ പിച്ചക്കാരനായി എന്നുള്ള പേര് വരില്ലല്ലോ. പിച്ചക്കാരൻ പിച്ചക്കാരനായിട്ട് തന്നെ ഇരുന്നോളൂല്ലോ. തിരക്കഥാകൃത്ത് വരും. അറിയോ പല എഫക്ട്സുകൾ വെച്ചുകൊണ്ടാണ് ഞാൻ സിനിമ പ്ലാൻ ചെയ്യണത്. എനിക്ക് ആലോചിക്കാനുള്ള സമയം തരാം. എഫക്ട്സ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്, എന്റെ ഈ സിനിമ ഡോൾഫിൻ ആയിരിക്കണം. ഡോൾഫിനാ? എന്തു ഡോൾഫിൻ? എടോ നാല് മൂലക്കേ എന്ന് ഒച്ച വന്നില്ല, അതായിരിക്കണോന്ന്. എടോ അത് ഡോൾബി ആണ്, എഫക്ട് അല്ലേ താൻ ഉദ്ദേശിച്ചത്. അത് ഡോൾബി. തിരക്കഥാകൃത്ത് എവിടെ പോയി കിടക്കുന്നത്? വരുന്നുണ്ട് വരുന്നുണ്ട്. രണ്ട് തിരിഞ്ഞ് വന്ന വരവുണ്ടോ? ബാഗിന്റെ മൂന്നുണ്ട്. എടോ ഇവിടാ. താനിത് ഏത് ചന്തയിൽ പോയിട്ട് വന്നാണ്? ചന്ദ്ര സ്ക്രിപ്റ്റ് ഞാനായിരുന്നു. ബാബു ആന്റണി മരിച്ച അഭിനയിച്ച പടം. അപ്പൊ അതിന്റെ സെക്കൻഡ് പാർട്ടി ഞാൻ എഴുതിക്കൊണ്ടിരിക്കണേ. എടോ തനിക്ക് വേണ്ടി നേരമായ നേരം മുഴുവൻ ഞങ്ങളോട് വെയിറ്റ് ചെയ്യുന്ന താൻ താൻ വല്ല ആക്കിയോ? സിനിമ വല്ല ആക്കിയോ? ഞാൻ എല്ലാം കംപ്ലീറ്റ് എഴുതി സംഭവം തീർത്തു വെച്ചു. എവിടം വരെ ആയി കഥ? കഥ ഇപ്പൊ ഇന്റർവ്യൂല. കഥ അവിടെ നിക്കട്ടെ. താൻ ഈ പടത്തിന് പേരിട്ടോ? പേരിട്ട്. എന്താ പേരെന്താണ്? ബാഹുബലി. ബാഹുബലി എന്നാ? ബാഹുബലി അല്ല, ബാബുബലി. ഈ അമാവാസി കർത്തവാവിന് ബാബുല്ലേ, ബാബിന് ബലിയിടണ ഒരു അമ്മടെ. ആരാ നായകൻ? ആരാണ് നായകൻ? മറ്റേ കന്നഡ തെലുങ്കില. അതാരാ? ചിരഞ്ജീവി. ചിരഞ്ജീവി? ചിരഞ്ജീവി. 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 ചിരഞ്ജീവി സ്ഥിരഞ്ജീവി അല്ല. അടിപൊളിയാണ്. അടിപൊളിയാണ്. എങ്ങനെ കഥ? എങ്ങനെയാണത്? കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പടത്തിലെ നായകൻ ഒരു മാല കെട്ടണ, അമ്പലത്തിന് മാല കെട്ടണതാണല്ലോ, പാവം പിടിച്ചിട്ട് പയ്യനാണ്. അപ്പൊ ശരിക്കും ഇവരല്ല മാല കെട്ടണത്, വേറൊരാളാണ്. പിന്നെ അവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വല്ലപ്പോഴും വന്ന് നിക്കണേന്. അങ്ങനെ ഇവൻ അവിടെ ഒന്ന് നിക്കുന്നു. പിന്നെ ഒരു ദിവസം പല പെണ്ണുങ്ങളും തൊഴാൻ വരും. പലരും അമ്പലാവുമ്പോ പലർക്കും വരാലോ? വരാല്ല. ഒരു ദിവസം ഇപ്പൊ മെയിൻ പെണ്ണ് വന്നിട്ട്, മെയിൻ പെണ്ണ് വന്ന ദിവസം ഇവൻ ഓട്ടോ ഇടും. ഇവനെ അവിടെ വെച്ച് മുതലാക്കും. അമ്പലത്തിൽ വെച്ചാ? അതല്ല ഉദ്ദേശിക്കുന്നത്, പീഡറല്ല. അവന്റെ കഴുത്തിൽ ഒരു മാല കിടപ്പുണ്ട്. ആ മാല ഇവൻ പൊട്ടിച്ചിട്ട് ഒറ്റ ഓട്ടോ. എന്നിട്ട് ഓടിയിട്ട് ഈ മാല മുകളിലേക്ക് എടുത്ത് കറക്കും. അവിടെ നിങ്ങൾ പിടിച്ച് കിടത്താൻ ഇന്റർവ്യൂല് കാണിക്കണം. അപ്പൊ മാല കറങ്ങി ഇവന്റെ കയ്യിൽ വന്നി, പെണ്ണ് കറങ്ങി താഴെ വീണ്, പിന്നെ ഇവനെ പിടിക്കാൻ പോലീസ് കറങ്ങി നടക്കണം. അവിടെയാണ് ഇന്റർവ്യൂ. അത് നമ്മൾ ഡോർ തുറന്നിടാതിരുന്നു. കഥയുടെ കാര്യത്തെ കുറിച്ച് ഓർത്ത് ടെൻഷൻ ഒന്നും അടിക്കണ്ട. അല്ലെങ്കിലും ഒരുപാട് സാധനം മനസ്സിന്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഇവിടെ. എന്റെ ഈ പടം നടക്കുവോ? അല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇരിക്കണേ ഈ സ്ക്രിപ്റ്റ് അടിപൊളി സാധനം, അത് 100 days ഉറപ്പാണ്. എടോ ഇതില് സത്യത്തിൽ താനിപ്പിത് എന്താ ശരിക്കും ചെയ്തു വെച്ചേക്കണത്? പടം വല്ല വിജയിക്കോ അതോ ഞങ്ങൾ ഇതോടെ പരിപാടി തീരുവോ? ഇല്ല, പടം വിജയിക്കുന്നുള്ളതിന്റെ 100 തെളിവാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം. കാര്യം ഞാൻ തന്നെ വായിച്ചിട്ട് ഞാൻ എഴുതിയ സാധനം എനിക്ക് തന്നെ തയ്ക്കാൻ പറ്റില്ല. ചിരിച്ച് വിതാവണയും പിന്നെ സസ്പെൻസും ഉണ്ടല്ല. ആദ്യത്തെ ഒരു 15 minutes നമ്മുടെ പടത്തിൽ നിശബ്ദതയും, പിന്നെ തുടങ്ങണം ഒച്ചപ്പാടും ബഹളവും തീരും വരെ ഉണ്ട്. തീരണ്ടാത്തോ? തിയേറ്ററിനകത്തല്ല, നമ്മുടെ കഥാപാത്രങ്ങൾ സിനിമയുടെ അകത്ത്. സിനിമയുടെ അകത്ത് പിന്നെ ഒരിച്ചിരി ഗ്യാപ്പ് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുള്ളത് ആ ഇന്റർവ്യൂല് കാണിക്കുന്ന സ്ഥലത്ത് ഇത്തിരി കിട്ടിയാ കിട്ടി. അവിടെ ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടാക്കിയ ത്രൂ ഔട്ട് പടം ഒച്ചപ്പാടും പോളിക്കും. ആണോ? ഞാൻ ചോദിക്കണേ ഈ ഓഡിയൻസിനെ പിടിച്ചിരുത്താനുള്ള എന്തെങ്കിലും ഒരു സംഭവം വേണ്ടേ? ഓഡിയൻസിനെ പിടിച്ചിരുത്തുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഐഡിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു 10 മുഹൂർത്തങ്ങൾ നമ്മുടെ പടത്തിലുണ്ടെന്ന് നമ്മൾ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചിരിച്ചിരിച്ച് മരിക്കാൻ വേണ്ടി ഈ പടത്തിന് പറ്റിയ അബദ്ധങ്ങൾ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ആ ടൈമിൽ കാണിക്കും അല്ലേ? അവിടെ ലാസ്റ്റ് നമ്മൾ പേര് എഴുതി കാണിക്കുമ്പോൾ ഈ അബദ്ധങ്ങളാണ് അവിടെ ചിരിച്ചിരിച്ച് എത്തുള്ളൂ. പക്ഷെ നമ്മൾ പടത്തിൽ 10 മുഹൂർത്തങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ മുഹൂർത്തങ്ങൾ നിങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓർത്തിരിക്കുക, ഒരു കടലാസിൽ എഴുതുക, നമുക്ക് പോസ്റ്റ് ചെയ്യുക. അവിടെ തന്നെ നറുക്കെടുപ്പിന്റെ ഒരു കൂപ്പണം ഉണ്ട്. ഞാൻ നറുക്കെടുത്തോളാം. കൊടുക്കേ കൊടുക്കാതിരിക്കാൻ ചേട്ടെ, ഒരു 10 പവന്റെ മാല അതുണ്ടെന്നറിയുമ്പോ ഇവർ പടം കാണാൻ വേണ്ടി ത്രൂ ഔട്ട് ഇരിക്കും. അപ്പൊ ആരും ഉണ്ടാവൂലെന്നുള്ളൊരു ഇത് വേണ്ട. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ, ഒന്നാമത്തെ കാര്യം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കൊണകുണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കഥ മനസ്സിലായി മനസ്സിലായി. ഞാൻ വന്നോളാ വന്നോളാ. ആ വച്ചോ വച്ചോ, ഞാൻ തിരക്ക് ഡിസ്കഷൻ എന്തെല്ലാം നമ്മള് ചർച്ചയിലാണ്. ആ വന്നോളാ. ഓക്കെ, ഒന്നെങ്കിൽ സാറ് ഫോൺ ചെയ്യ് അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഥ പറയാം. ഞാൻ കഥ പറ.
അല്ലാ എന്ത് ഇത് എന്ത് അതെ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് മനസ്സിലായാ ശരിക്കും ഇപ്പൊ പറഞ്ഞ സംഭവം മുഹൂർത്തങ്ങളൊക്കെ ഓക്കെ ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ അതായത് ആണുങ്ങളെ പിടിച്ചിരുത്താനുള്ള എന്തെങ്കിലും ഒരു സംഭവം ആണുങ്ങളെ പിടിച്ചിരുത്താൻ പറ്റുമോ അതായത് അതിനുള്ള കഴിവ് നമ്മുടെ നായിക്ക് വേണം എന്റെ കയ്യിൽ ഒരു പെണ്ണുണ്ട് ഈ ആണുങ്ങളെ പിടിച്ചിരുത്താൻ പറ്റിയ വേഷം കൊടുക്കാമെങ്കിൽ അവൾ ആണുങ്ങളെ പിടിച്ചിരുത്തിക്കോളും അതേ വേണ്ടാണ് എന്താണ് നമ്മുടെ വീടിനടുത്തോ അല്ല എന്നാ തനിക്ക് എന്ത് ഇത്ര ഉറപ്പ് ആണുങ്ങളെ പിടിച്ചിരുത്താനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന് ഞാൻ ഒരു ദിവസം ഇവളുടെ വീട് ചെല്ലുമ്പോ ഇവളുടെ വീടിന്റെ കട്ടിന്റെ അടിയിൽ ഒരുത്തിരിക്കണം എനിക്ക് അപ്പഴേ മനസ്സിലായി ഇവക്ക് ആണുങ്ങളെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവ് ഉണ്ട് അതല്ല നമ്മൾ ആ രീതിയിലല്ല ഉദ്ദേശിച്ചത് ഹലോ ഒന്നാമത്തെ ഞാൻ ഇന്ന് ഉച്ചക്ക് വന്ന് മേടിച്ചോളാ എന്താ സാറേ കേട്ടാ സ്ക്രിപ്റ്റ് ഇത് പോരെ ഇനി വേറെ വേണ ഓക്കെ ഓക്കെ സ്ക്രിപ്റ്റും ക്രിപ്റ്റും ഒന്നും അല്ല എന്റെ കഴിഞ്ഞ പടം നൂറേ നൂറിൽ പൊട്ടിയതാണെന്ന് നിങ്ങൾക്ക് അറിയാലോ അന്ന് കീറിയതാ എന്റെ നിക്കർ ആ നിക്കർ തുന്നാൻ വേണ്ടി ഞാൻ ഒരു തയ്യക്കട കൊടുത്തിട്ടുണ്ടായിരുന്നു അവൻ തുന്നി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ എന്നെ വിളിച്ചോണ്ടിരിക്കുക അല്ലാണ്ട് നിങ്ങളുടെ സ്ക്രിപ്റ്റും ക്രിപ്റ്റൊന്നും അല്ല ഞാനിവിടെ പറയുന്നത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇഷ്ടപ്പെട്ടാലും കൊള്ളാം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം നാളെ ഈ സ്ക്രിപ്റ്റ് വലിയവരും കൊണ്ടുപോയി ഹിറ്റാക്കി 100 ദിവസം ഉടനെ കണ്ടിട്ട് പിന്നെ എന്നെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല ഒരു ക്ലൈമാക്സ് ഒന്നും അല്ല ഇത് മൂന്നോ നാലോ പത്തോ ക്ലൈമാക്സ് ആയാലും ആകെ ഒരു കളസോ തന്നെ എനിക്കുള്ളു അതും കൂടി കീറിക്കരുത് ആ കീറിയ നിക്കർ പോരും പത്ത് നിക്കർ തയ്പ്പിക്കാനുള്ള സെറ്റപ്പ് ഇവരെ ഉണ്ടാക്കി തരും അത് ഞാനൊരു കാര്യം പറയട്ടെ ഒരു സിനിമക്ക് ഒരു ക്ലൈമാക്സ് താൻ ഈ 2-3 ക്ലൈമാക്സ് എഴുതി വെച്ചേക്കണം എന്തിനാ ക്ലൈമാക്സ് അല്ലെങ്കിൽ നമുക്ക് അടുത്ത ക്ലൈമാക്സ് ഇടാം എന്തിനാ വേറെ ക്ലൈമാക്സ് എടുത്ത് ഒന്നും അല്ലെങ്കിൽ താൻ വലിയ കൂടുതൽ വർത്താനൊന്നും പറയണ താൻ ഈ പടത്തിന്റെ ക്ലൈമാക്സ് എന്താണെന്ന് പറയടോ ക്ലൈമാക്സ് എന്ന് വെച്ചാൽ നായകന്റെ അനിയനുണ്ട് അനിയൻ ഇല്ലാതെ ഇവൻ ജീവിക്കില്ലെന്ന് ഇവൻ ശപഥം ചെയ്യുന്നുണ്ട് അങ്ങനെ അനിയനെ ഈ ഗുണ്ടകള് ചേർന്ന് വെട്ടി കൊലപ്പെടുത്തുന്ന ഒരു സീനുണ്ട് പീസ് പീസാക്കി ആ ക്ലൈമാക്സ് നമുക്ക് എറണാകുളത്ത് റിലീസ് ചെയ്യാം എറണാകുളത്ത് റിലീസ് ചെയ്യണത് ഈ നായകന്റെ അനിയന്റെ നാട് എറണാകുളമാണ് അവൻ ഈ നാട്ടുകാർക്ക് കണ്ണി കണ്ട ഇഷ്ടമല്ല എറണാകുളക്കാർക്ക് ഇഷ്ടമല്ല അപ്പൊ ഇവൻ ചാകണ കാണുമ്പോ ഇടിച്ചാള് കയറും പക്ഷേ മലപ്പുറത്ത് അങ്ങനെയല്ല മലപ്പുറത്ത് ഇവനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയില്ല മലപ്പുറത്ത് അങ്ങനെയാണ് മലപ്പുറത്ത് ഇവന്റെ അമ്മ വിടാൻ ഇവൻ ഇടയ്ക്ക് അവിടെ പോകാറുണ്ട് അവിടെയും വെറുപ്പിച്ചിട്ടുണ്ട് അപ്പൊ അവിടെ അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ഇടാം അങ്ങനെ എന്ത് എന്താണ് സാറേ ഒരു ചാൻസ് പാൻപരാവൊന്നുമില്ല അതൊക്കെ നിരോധിച്ചേക്ക് ഇവിടെ ഒന്നും ഇല്ല അതല്ല ഹാൻസ് ഉപയോഗിക്കരുത് ഭാവി പോ ഇതുണ്ടോ വെറുതെ ഇതായി പോകും കുത്തിപ്പോയിക്കേറിയോട് തനിക്ക് എന്താ വേണ്ട ശരിക്കും ചാൻസാ ചാൻസോ ഹാൻസോ ചാൻസ് തനങ്ങള് നീങ്ങുന്നത് പടത്തിൽ അവിടെ ഇതിനകത്ത് കുറെ സംഭവം അങ്ങോട്ട് നീങ്ങുന്നേ പടത്തില് ഒരുപാട് സംഭവങ്ങളുണ്ട് അങ്ങോട്ട് നീങ്ങിക്കടോ കുറച്ചുകൂടെ അങ്ങ് മാറിയിക്കാം അതെ സാറേ ഓടാ അങ്ങടെ പൊറോട്ട് പൊറോട്ട് ആ പോ ഗേറ്റ് തുറന്നോ എന്നിട്ട് അടച്ചോ സാറേ ഞാൻ പുലിപുരം കാണിക്കും അവിടെ നിന്നോ അവിടെ തന്നെ ഒന്നു മനസ്സിലായോ ഏഴ് ഫീൽഡ് ഔട്ട് ആണ് ഇടാ പെട്ടെന്ന് എടോ അയാൾക്ക് ഹാൻസ് കൊടുക്കണോ ചാൻസ് കൊടുക്കണോ ഞാൻ തീരുമാനിക്കാം മനസ്സിലായോ താൻ വലിയ കൂടുതൽ പറത്താണെന്നും പറയണ്ട താൻ ഈ പടത്തിന്റെ ക്ലൈമാക്സ് എന്താണെന്ന് പറ ഈ നമ്മുടെ പടത്തിന്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം എന്റെ കഴിഞ്ഞ സിനിമ ഇറങ്ങിയപ്പോ ഞാൻ ഒരു നിക്കറ കടയെ കൊണ്ട് തുന്നാൻ കൊടുത്തായിരുന്നല്ലോ ഇനി ഈ സിനിമയും കൂടി ഇറങ്ങിക്കഴിയുമ്പോ ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന നിക്കറും കൂടി ആ കടയിൽ തന്നെ കൊണ്ട് തുന്നാൻ കൊടുക്കേണ്ടി വരും അതാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ്.